Hello guys, welcome back to Sound of Chisels. നമ്മൾ ചെയ്തിട്ടുള്ള വർക്കിലെ ഫിഗറിൻ്റെ ഈ രണ്ട് ഫിഗറും ചെയ്തു, ചെറിയ ടെക്സ്ചർ അടിച്ചു. നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് തന്നെ കുഴിമണ്ണ ഗവൺമെൻറ് ആരോഗ്യ കേന്ദ്രത്തിലാണ്. നമ്മൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ കുറേ കാലം കൊണ്ട് ആരും തന്നെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ മൊത്തത്തിൽ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മുടെ വർക്ക് ഫിനിഷ് ആവാനുള്ള ഒരു ഇതിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വർക്ക് കാണാം. നമ്മൾ കുറേ ദിവസം ഈ വർക്കിൻ്റെ ഡീറ്റെയിൽ കാണിച്ചിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു വർക്കിൻ്റെ ഡീറ്റെയിൽ കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിൻ്റെ ഓരോ കാര്യങ്ങളും വളരെ സ്ലോ പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ലാഗായി തോന്നും വീഡിയോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരുവിധം ആയതിനു ശേഷം കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും വർക്കിൻ്റെ ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞു എന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വർക്കിൻ്റെ ഡീറ്റെയിൽ ഭാഗങ്ങൾ കാണാം. ഗൈസ്, നമ്മൾ മെഷ് കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പം മെഷ് ആവശ്യത്തിന് കട്ട് ചെയ്തതിന് ശേഷം കെട്ടുകമ്പിയിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മെഷ് എങ്ങനെയാണ് കെട്ടുന്നതെന്നൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ രണ്ട് ഫിഗർ ചെയ്ത സമയത്ത് മെഷ് കവർ ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ തുടക്കം മുതലുള്ളത് കാണുക. ഗൈസ്, ആർമേച്ചർ എങ്ങനെയാണ് വെൽഡ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് ഫിഗർ ചെയ്യുന്ന സമയത്ത് നമ്മളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് ആ വീഡിയോകളെല്ലാം കാണുക. അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ആർമേച്ചർ ചെയ്യുക, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഭാഗങ്ങൾ തന്നെ ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു മെഷ് കവർ ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുകയാണ്. താഴത്തെ ബേസ്മെൻറ്റിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ആദ്യം തന്നെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് വർക്കിലെ ഫിഗറിൽ. ഈ 2 ഫിഗറും ചെയ്തു, ചെറിയ ടെക്സ്ചർ അടിച്ചു. അമ്മയുടെ കൈക്കകത്തൊരു കുഞ്ഞിനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ കൈക്കകത്തുള്ള ഫിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇരിക്കുന്ന ഭാഗത്തിന് ആ സ്റ്റോണിൻ്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിന്ന് ചെയ്തിട്ടുള്ളതാണ്, ഇന്ന് ചെയ്ത ഒരു ഫിഗറാണ്. ഈ ഒരു കുഞ്ഞിൻ്റെ ഫിഗറും കൂടിയാണ് നമ്മുടെ വർക്കിനകത്ത് വരുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വർക്കിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകുവശത്തുള്ള കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. ഇരിക്കുന്ന ബെഞ്ചിൻ്റെ ഭാഗം താഴ്വശമൊക്കെ കുറച്ചുകൂടി ചെയ്യാനുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് വർക്കിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അപ്പോഴേക്ക് ഫിനിഷാവും. പെയിൻറ്റിങ് തന്നെ നമ്മൾ ഓക്സൈഡാണ് കൊടുക്കുക. ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ ഇതിനകത്ത് ഒരു ചെറിയ ഫിഗറോടെ ഉണ്ടായിരുന്നു. ആ ഫിഗറിനെ നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നേരെ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ടു. അപ്പോൾ അതിന് ബാക്കി കുറച്ച് കോൺക്രീറ്റ് ചെയ്യേണ്ടത് അപ്പോൾ നാളത്തെ വർക്കിന് കൂടെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഇന്ന് ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ബൈ.